നമ്മുടെ കുളമാണ് കേട്ടോ. നല്ല ഉറവയായി, നല്ല നിർത്താതെ ഇന്ന് മുഴുവൻ പെയ്ത മഴയിൽ നല്ല ഉറവയായിട്ടുണ്ട്. കുളത്തിലും ഉറവയുണ്ടായിരുന്നു കേട്ടോ. താഴെ ഇറങ്ങിയിട്ട് കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഇതെല്ലാം ഉറവ വെള്ളമാണ് കേട്ടോ. ഇതൊക്കെ കണ്ടില്ലേ, നല്ല ഒഴുക്കാണ് ഇവിടെ വെള്ളത്തിൻ്റെ നല്ല ഒഴുക്കാണ്. ഇതെല്ലാം നമ്മുടെ കുളത്തിൻ്റെ അവിടെ നിന്ന് വരുന്ന വെള്ളമാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, നമ്മുടെ കുളത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒഴുക്കാണത്. ഇത് വന്നിട്ട് നമ്മൾ തകര പറിച്ച ഇടിയാണ് കേട്ടോ. ഇവിടെ എല്ലാം വെള്ളം കേട്ടോ. മഴ പെയ്യുമ്പോഴത്തേക്ക് കുളത്തിൽ നിന്നുള്ള വെള്ളം ഫുള്ള് ഇവിടെ വരും. ഇവിടെ എല്ലാം വെള്ളം കെട്ടിക്കിടക്കുക. വേണ്ടില്ല, ഇവിടെ എല്ലാം നല്ല ആഴത്തിൽ തന്നെ വെള്ളമുണ്ട് കേട്ടോ. ഇവിടെ നല്ല ഉറവയാണ്. എല്ലായിടത്തുനിന്നും ഉറവയുള്ള സ്ഥലമാണ് കേട്ടോ ഇവിടെ. ആണ് ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത. ഒരു ദുഃഖം എന്ന് പറയാനായിട്ട് നമ്മുടെ കൊലച്ച ഒരു നാന്തരം വാഴ പിടന്നു പോയി. വേണ്ടില്ലേ, നല്ലൊരു കൊലയായിരുന്നു, ഞാലിപ്പൂവും കായായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാൻ, പിടന്നുപോയി. അച്ഛനാണെന്നുണ്ടെങ്കിൽ ഇപ്പം അവിടെ ഇവിടെയെല്ലാം തങ്ങി നിൽക്കുന്ന വെള്ളം പോകാനുള്ള വഴി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. വേണ്ടില്ലേ, ഇവിടെയൊക്കെ നല്ല ആഴത്തിൽ വെള്ളമുണ്ട്. ഇത് കണ്ട എന്തുമാത്രം വെള്ളമുണ്ടെന്ന് നോക്കിയേ. ഇതേ അവിടെ നിന്നാണ് കേട്ടോ ഉറവ വരുന്നത്. കണ്ടില്ലേ, ഇവിടെ നിന്നാണ് ഉറവ വരുന്നത്. ഇതിപ്പോൾ സന്ധ്യാസമയമായിട്ടോ, 6:30 ആ കല്ലിൻ്റെ ഇടഭാഗത്തു നിന്നാണ് കേട്ടോ ഉറവ വരുന്നത്. മുകളിലൊന്നും അങ്ങനത്തെ വെള്ളം താഴാൻ പറ്റിയ സൗകര്യങ്ങളൊന്നും ഇല്ല. എന്നാൽ പോലും ഉറവ വരും. ഇതേ അവിടെ കണ്ടില്ലേ, ഇതെല്ലാം ആ സൈഡിൽ നിന്നൊക്കെ ഉള്ള ഉറവയാണ് കേട്ടോ. ഈ ഉറവയാണ് വന്ന് നമ്മുടെ കുളം നിറയ്ക്കുന്നത്. ഏണ്ട് കുളം അങ്ങ് നിറഞ്ഞു. ഈ ഉറവ നല്ല രീതിയിൽ പോകുന്നുണ്ട് കേട്ടോ അങ്ങോട്ട്. കുളം അങ്ങ് വല്ലാണ്ട് കവിഞ്ഞ് പോകാതിരിക്കാൻ വേണ്ടി നമ്മളൊരു തുള ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ തുളയിൽ കൂടെ വെള്ളം പോകുന്നുണ്ട്. പിന്നെ കണ്ടില്ലേ, ഇവിടുന്ന് അവിടുന്ന് എല്ലാം ഉറവ പൊട്ടി വെള്ളം വീഴുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ഇവിടുന്ന് എല്ലാം ഉറവ വെള്ളമാണ് കേട്ടോ. കണ്ടോ, ഒഴുകുന്ന കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, ഈ സൈഡിൽ നിന്ന് എല്ലാം ഉറവയാണ്. ഇത് നേരെ പോകുന്ന താഴെ ഒരു തോടുണ്ട് കേട്ടോ. ആ തോട്ടിലേക്കാണ് പോകുന്നത്. ഈ കുളത്തിൽ കരിമീനെ ഇപ്പോൾ കൊണ്ടിട്ടിട്ടുണ്ട്. ചൂണ്ടയിലൊക്കെ കിട്ടുന്ന കരിമീനൊക്കെ ഇതിൻ്റെ അകത്ത് കൊണ്ടിടാറുണ്ട്. അതേപോലെ ഇതിനകത്ത് നാടൻ സിലോപ്പിയും അതിൻ്റെ കുട്ടികളും ഉണ്ട് കേട്ടോ. അതിനും കൂടെ ഇട്ടിട്ടുണ്ട്. കരിമീൻ കുട്ടികളെയും ഒക്കെ ആയിട്ടാണ് ഇട്ടേക്കുന്നത്. വലിയ കുളമാണ് കേട്ടോ. അത് നാച്ചുറലായിട്ടുള്ള പാറ പൊട്ടിച്ചുണ്ടാക്കിയ കുളമാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ ഉറവയുണ്ട്. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് വശമാണ് കേട്ടോ. ഇവിടെയും നമ്മൾ ടാർ ഇടുന്നതിന് മുമ്പ് ഉറവയുണ്ടായിരുന്നു. ഇതെല്ലാം ഉറവ വെള്ളമാണ് കേട്ടോ. മഴ നിന്നിട്ടിപ്പം 2 മണിക്കൂർ കഴിഞ്ഞു. ഇതെല്ലാം ഉറവയാണ്. ഇത് കണ്ടില്ലേ, മണ്ണിൻ്റെ അടിയിൽ നിന്നും ഒക്കെ ഉറവ വരുന്നുണ്ട്. ഈ പൊടിച്ച് വരുന്നതെല്ലാം ഉറവയാണ് കേട്ടോ. അങ്ങോട്ട് പോകുന്തോറും വെള്ളത്തിന് ശക്തി കൂടുന്നത് കാണാൻ കഴിയും. കണ്ടില്ലേ, ഇവിടെ നിന്നൊക്കെ വെള്ളം ഒഴുകുന്നത് കണ്ടോ. ഇതേപോലെ അങ്ങോട്ട് മുഴുവനും ഇതുപോലെ നല്ല രീതിയിൽ ഉറവ പൊട്ടു കേട്ടോ. നമ്മൾ ടാറിട്ടത് കൊണ്ടാണ് നമ്മുടെ വീടിൻ്റെ ഭാഗത്ത് അധികം ഉറവയില്ലാത്തത്. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ എല്ലാം നല്ല ചള്ളയിൽ പൊതിഞ്ഞിരിക്കേണ്ട സമയമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്ത ഒരു കുട്ടി വീഡിയോ ആണ്. നിങ്ങളുടെ അവിടെ ഇതുപോലെ ഉറവയൊക്കെ പൊട്ടി ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Ta-ta.